ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ട്രിവാൻഡ്രത്താണ്. ഇന്നത്തെ ഡേ ഫുള്ള് നമ്മൾ ട്രിവാൻഡ്രത്താണ്. കുറേയധികം വിശേഷങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ഞാൻ ഷെറിനും ഫാമിലിയൊക്കെ വീട്ടിൽ വന്നായിരുന്നല്ലോ, അതിനൊരു 4 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഷെറിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഷെറിൻ്റെ പുതിയ വീടിൻ്റെ ഹോം ടൂറൊക്കെ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അവരിപ്പോൾ വീട് വെച്ചിട്ട് 6 മാസമാവുന്നു. ട്രിവാൻഡ്രം സിറ്റിയിലാണ് വീട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ കിഷോറേട്ടൻ്റെ അമ്മ വീട്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ട്രിവാൻഡ്രത്തെ പുതിയ ലുലു. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് രാത്രിയിൽ ലുലുവിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് അതൊക്കെ ഒന്ന് വിശദമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോഴാണ്ട് നമ്മൾ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. പാല് കാച്ചുന്ന സമയത്ത് ഞാനിവിടെ നാട്ടിലില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അവളുടെ വീട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. വീഡിയോയും ഫോട്ടോസും ഒക്കെ കണ്ടെങ്കിലും പുതിയ വീടല്ലേന്ന കുറേ ആയിട്ട് എന്നെ വിളിക്കുക, 2 ദിവസം നിൽക്കാൻ ചെല്ലണം ചെല്ലണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ താണ്ട് ഞങ്ങൾ അവളുടെ വീടിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ട് കുറച്ച് നല്ല ചൂടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കാനായിട്ട് വണ്ടി ഒന്ന് നിർത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കലക്കിയല്ലോ അല്ലേ. ഇന്ന് നമ്മൾ പോകുന്ന വീടിന് ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു വീടാണ്. ഏതൊരു മനുഷ്യൻ്റെയും ജീവിതകാലത്തിലുള്ള ഒരു സ്വപ്നം എന്ന് വേണമെങ്കിൽ നമുക്ക് വീടിനെ വിശേഷിപ്പിക്കാൻ പറ്റും. ചില ആൾക്കാരത് യാഥാർത്ഥ്യമാക്കി എടുക്കും, ചില ആൾക്കാർക്ക് സ്വപ്നങ്ങളായിട്ട് മാത്രം അത് അവശേഷിക്കും. ഒരുപാട് വിസ്മയങ്ങൾ ഒളിപ്പിച്ച വളരെ മനോഹരമായൊരു വീടാണ് ഇഷ്ക്. 4 സെൻറ്റിനകത്ത് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണിത്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് മാനേജ്മെൻറ്റാണ്. മനോരമയുടെ വീട്, ഇന്ത്യ ടുഡേ, ഒരുപാട് ചാനലുകൾ അതിനകത്തൊക്കെ 6 മാസം കൊണ്ട് തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ളൊരു വീടാണ്. 4 ബെഡ്റൂമും അനുബന്ധ സൗകര്യങ്ങളുമാണ് ഈ വീട്ടിലുള്ളത്. വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു എൻജിനീയറുടെ കൺസ്ട്രക്ഷനാണ് ഈ വീട്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോറ് തുറന്ന് കയറുന്നത് സൈഡിലായിട്ട് ഒരു വിസിറ്റിംഗ് റൂമുണ്ട്. 9 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന സോഫ കം ബെഡാണ് അവിടെ ഇട്ടിരിക്കുന്നത്. പകൽ സമയങ്ങളിൽ സോഫയായിട്ടും രാത്രി നമുക്കത് ബെഡായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. സൈഡിലായിട്ടൊരു TV യൂണിറ്റ് ഉണ്ട്. പിന്നീട് നമ്മൾ ഒരു പാസേജ് ഉണ്ട്. പാസേജൊക്കെ വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സും വാൾ ഹാങ്ങിങ്ങും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സൈഡിലായിട്ടൊരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഫ്രണ്ട് ഡോറ് തുറക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചയാണ് ഈ സ്റ്റെയറിൻ്റേത്. ഹാൻഡ് റെയില് കൊടുത്തേക്കുന്നത് സ്റ്റീലിനകത്താണ്. നല്ല രസത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് വിസിറ്റിംഗ് റൂമിൻ്റെ സൈഡിലായിട്ടാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചൺ ഓപ്പൺ കിച്ചണാണ് കേട്ടോ. വളരെ സ്പേഷ്യസ് ആയിട്ടാണ് കിച്ചൺ ചെയ്തിരിക്കുന്നത്. നാനോ വൈറ്റ് മാർബിളാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് ഒരു വർക്കിംഗ് കിച്ചണുണ്ട്. സൈഡിലായിട്ട് ഒരു വർക്ക് ഏരിയയും ഉണ്ട് കേട്ടോ, വളരെ സ്പേഷ്യസ് ആയിട്ട്. പിന്നീട് ഇവിടുത്തെ ഡൈനിങ് എന്ന് പറയുന്നതും ഓപ്പൺ ആയിട്ടാണ്. ദാണ്ട് വെളിയിലോട്ട് ഇറങ്ങാൻ
പറ്റും. നല്ല വിശാലമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു യൂട്ടിലിറ്റി ഏരിയ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒരു പാർട്ടി, അതായത് നമ്മുടെ ഭാവിയിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ എന്തെങ്കിലുമൊക്കെ പാർട്ടികൾ നടക്കുകയാണെങ്കിൽ കൂടുതൽ ആൾക്കാരെ നമുക്ക് ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു വാളിൽ അവർ ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വാട്ടർ ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഏരിയക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ നിൽക്കുന്ന അവരുടെ മതിലാണ്, അതായത് സൈഡ് വാളാണ്. അത് പോർട്ടബിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വീടുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതെ ഇവർ ഈ ഏരിയ അത്രത്തോളം മനോഹരമാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ സ്റ്റെയർ കയറി ചെല്ലുന്നിടത്ത് ഒരു വിസിറ്റിംഗ് റൂം ഉണ്ട് കേട്ടോ. വിസിറ്റിംഗ് റൂം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആ ഒരു ഏരിയ അവരൊരു യൂട്ടിലിറ്റി ഏരിയ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അയൺ ചെയ്യുന്നതിനും മക്കൾക്ക് പഠിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്ത് എടുത്തിരിക്കുന്നത്. നമ്മളുടെ വിൻഡോയോട് ചേർന്നിട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു ബാൽക്കണിയും ഉണ്ട് അവിടെ. വാൾപേപ്പറും വാൾഡെക്കോറും ഒക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. ബാത്റൂമല്ല, നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു വിസിറ്റിംഗ് റൂമാണ്. ഈ വിസിറ്റിംഗ് റൂമിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് വിസിറ്റിംഗ് റൂം കം ബെഡ്റൂമാണ്. ഇത് നമുക്കൊരു ബെഡ്റൂമാക്കിയിട്ടും എടുക്കാൻ പറ്റും. ഇവിടെയും സോഫ കം ബെഡാണ് ഇട്ടിരിക്കുന്നത്. പകൽ സമയങ്ങളിൽ അത് സോഫ ആയിട്ടും ഇടാം, രാത്രിയിൽ നമുക്കത് ബെഡാക്കുകയും ചെയ്യാം. പിന്നീട് നമ്മൾ കാണുന്നത് ഒരു ബാൽക്കണിയാണ് കേട്ടോ. എത്ര മനോഹരമായിട്ട് ബാൽക്കണിയൊക്കെ ചെയ്തേക്കുന്നത്, നല്ല വ്യൂ കിട്ടുന്ന രീതിയിലാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ബെഡ്റൂം ആക്കി എടുക്കാൻ പറ്റുമെന്ന്. ആ മോള് പുഷ് ചെയ്യുന്ന ആ ഒരു ഡോർ ഉണ്ടല്ലോ, അത് അടഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം ആക്കിയിട്ട് അവർ എടുത്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂം ഞാൻ നേരത്തെ കാണിച്ചിരുന്നു, പിന്നീടുള്ള ഒരു ബെഡ്റൂം ഇതാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമും, അതായത് നമുക്ക് ഡ്രസ്സ് ചെയ്യാനുള്ള ഏരിയയും എല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു 4 സെൻറ്റിലാണെന്നുള്ളത് കൂടി നിങ്ങൾ ചിന്തിക്കണം. അപ്പോഴും നമ്മൾ 3 സെൻറ്റ് 4 സെൻറ്റ് കിട്ടിക്കഴിയുമ്പോഴേ എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, നമ്മുടെ എല്ലാ സൗകര്യങ്ങളും ഇതിൽ എങ്ങനെ ഉൾപ്പെടുത്തും എന്നൊക്കെ വേവലാതിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എപ്പോഴും നമ്മൾ ഒരു വീട് വെക്കുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. A to Z കാര്യങ്ങൾ ചിന്തിക്കണം. ലൈഫിൽ ഒരു തവണ മാത്രമാണ് നമ്മളൊരു വീട് മനോഹരമായിട്ട് വെക്കുന്നത്, നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീട്. അപ്പോൾ അത് വെച്ച് കഴിയുമ്പോഴേ ഇത് ചെയ്യണമായിരുന്നു അല്ലെങ്കിൽ അത് ചെയ്യണമായിരുന്നു എന്നൊന്നും വരരുത്. അത്രത്തോളം നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഇങ്ങനൊരു വീട് സെറ്റ് ചെയ്ത് എടുക്കാൻ പാടുള്ളൂ. ഈ വീട് പണി തുടങ്ങി തീരുന്നിടം വരെയും ഞങ്ങൾ ഷെറിനു അൻവറുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു. എങ്ങനെയായിരിക്കും, ഈ വീട് എങ്ങനെ തീരും എന്നൊക്കെയുള്ളത്. അൽഹംദില്ലാ, എനിക്ക് ഈ വീട് വന്ന് കണ്ടപ്പോൾ ഉണ്ടല്ലോ ഒരുപാട് സന്തോഷമായി. കാരണം ഷെറിൻ്റെയും അൻവറിൻ്റെയും ദീർഘകാലത്തെ ഒരു സ്വപ്നമായിരുന്നു. അവർക്ക് വേറെ ഒരുപാട് വീടുകളുണ്ട്, എങ്കിൽ പോലും അവരുടെ സ്വപ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഓരോ മുക്കും മൂലയും. ഇതിൽ വാങ്ങിയിട്ടിരിക്കുന്ന ഓരോ സാധനങ്ങളും അവർ ഈ വീട് മനസ്സിൽ കണ്ടിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോഴേ ഇനി ഇതിൻ്റെ രാത്രികാല കാഴ്ചയുണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം. ഇനി നമ്മൾ ഉച്ചയ്ക്ക് ദാണ്ട കിഷോറേട്ടൻ്റെ അമ്മ വീട്ടിലാണ് ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കുന്നത്. ഷെറിൻ്റെ അൻവറിൻ്റെ നല്ലൊരു ഫ്രണ്ടാണ് കിഷോറേട്ടൻ. അപ്പോഴ് പലതവണയായിട്ട് എന്നോട് പറയുന്നുണ്ട് ട്രിവാൻഡ്രത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന്. അപ്പോൾ അമ്മ വീടിപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ കേട്ടോ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് കിഷോറേട്ടൻ ചെയറൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമ്മളെ അവിടെ ഇരുത്തി, കാരണം ടേബിളൊക്കെ ഒഴിയട്ടെന്ന് പറഞ്ഞ്. പിന്നീട് എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ട് കിച്ചണകത്ത് കൊണ്ടുപോയിട്ട് വീഡിയോ എടുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ട് എന്നോട് പറഞ്ഞ് ഫുള്ള് വീഡിയോ എടുത്തിട്ടേ പോകാവുള്ളെന്ന്. കിച്ചണൊക്കെ നമ്മളെ ഒരാളെ വിളിച്ച് കിച്ചണിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ല മനസ്സിനുടമയ്ക്ക് മാത്രമേ അത് സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട ഫിഷ് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ അവരോട് പറഞ്ഞു കൊടുത്ത് പൊള്ളിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്ത് എല്ലാം ഫ്രഷായിട്ടുള്ള സംഭവങ്ങൾ കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് മുകളിലത്തെ നിലയിലാണ് പോയത്, കാരണം താഴെ നമുക്ക് സീറ്റ് കിട്ടിയില്ല. ഉച്ചയ്ക്ക് നല്ല തിരക്കാണ് കേട്ടോ, ഒരുപാട് പേര് കിഷോറേട്ടനെ കാണാനും വരുന്നുണ്ട്, പിന്നെ ഇവിടുത്തെ ഫുഡ് ടേസ്റ്റ് ചെയ്യാനുമായിട്ടും വരുന്നുണ്ട്. പായസം
പഴയ നാലുകെട്ട് മോഡൽ ഒരു വീടാണ് കേട്ടോ. മുകളിൽ ചെയ്തിരിക്കുന്നത് നമ്മുടെ പായുണ്ടല്ലോ, അത് നെയ്തിട്ട്. എനിക്ക് എന്നോട് ഷെറിൻ പറഞ്ഞത് ആദിവാസികളെ കൊണ്ടുവന്നിട്ട് അവരുടെ പരമ്പരാഗത രീതിയിൽ ഇത് നെയ്തെടുത്തിട്ടാണ് മുകൾ വശം സെറ്റ് ചെയ്തേക്കുന്നതെന്നാണ് പറഞ്ഞത്. എനിക്കൊന്ന് കിഷോറേട്ടൻ്റെ ഏതൊക്കെയോ വീഡിയോയിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പുള്ളിയുടെ യൂട്യൂബ് ചാനലിനകത്തൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല തൂശനിലയിൽ ഉള്ള ഒരു നാടൻ ഊണാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. പിന്നെ ദാണ്ട് ഇത് നോക്കിയേ, ഈ ലാമ്പുകളൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമുണ്ട്. റീക്രിയേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. പഴയ രീതിയിലുള്ള ചിരട്ട വെച്ചിട്ടുള്ള സംഭവത്തിനകത്തൊക്കെയാണ് ലൈറ്റുകൾ വെച്ചിരിക്കുന്നത്. പിന്നെ ഊണിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കറികളോ കാര്യങ്ങളോ ഒന്നുമില്ല, മിതമായ രീതിയിലുള്ള കറികളാണ്. പിന്നെ അവിടെ വെള്ളം സെർവ് ചെയ്യത്തില്ല, കഞ്ഞിവെള്ളമാണ് നമുക്ക് കുടിക്കാൻ തരുന്നത്. പിന്നെന്താ, സാമ്പാർ, പുളിശ്ശേരി, പരിപ്പ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഈ തൊടുകറികൾ ഇതൊക്കെയാണ് ഇലയിലിടുന്നത്. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെങ്കിൽ പറയാം, ബീഫ്, പിന്നെന്താ മീനുകൾ, മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ. മീനിൻ്റെ ഐറ്റം ഒരുപാടുണ്ട്, സീ ഫുഡ് ഐറ്റം ഒക്കെ ഒരുപാടുണ്ട്. അപ്പം നമുക്ക് ഓരോ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എവിടെ ചെന്ന് കഴിഞ്ഞാലും കണ്ണനാണല്ലോ വിളമ്പുന്നത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവരങ്ങ് ഏറ്റെടുത്ത് വിളമ്പലൊക്കെ. അപ്പോൾ നമ്മൾ ദാണ്ട ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെ എനിക്ക് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പയാണ്. ഇല്ല, മണമുള്ള ഒരു ടൈപ്പ് മുളകുണ്ടല്ലോ, അതൊടച്ചിട്ട് വെറുതെ കപ്പ വേവിച്ച് അതൊടച്ച് ഇങ്ങനെ അതിൻ്റെ പുറത്തൊരല്പം ഫിഷ് കറി ഒഴിച്ച് തരുന്നുണ്ട്. അങ്ങനെയാണ് ഈ കപ്പ കഴിക്കുന്നത്. അത് ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെന്താ, ട്രിവാൻഡ്രത്തൊക്കെ പോകുന്നവർ കിഷോറേട്ടനെ കാണുകയും ചെയ്യാം. ഹോട്ടലിൽ പോയി ഒരു തവണയൊന്ന് ഫുഡ് കഴിച്ച് നോക്ക് കേട്ടോ. നമുക്ക് പറയാമല്ലോ, നമ്മൾ അമ്മ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചു എന്ന് പറയാമല്ലോ. പിന്നെ ട്രിവാൻഡ്രത്തോട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു കറികളുടെയൊക്കെ ടേസ്റ്റിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മുടെ ഈ കൊല്ല ഏരിയയെ വിട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെയൊക്കെ വ്യത്യാസം. എനിക്ക് അവിടുത്തെ അവിയലോ വേറെ എന്തിലൊക്കെ വേറെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്ത്. അതുപോലെ തന്നെ ആവോലിയും വേറെ രണ്ട് ടൈപ്പ് മീനുമായിരുന്നു നമ്മൾ പൊള്ളിക്കാനായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ അതും ദാണ്ട വന്നിട്ടുണ്ട്. അതിനിപ്പോൾ കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് നോക്കാം. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഫുഡൊന്നും കുഴപ്പമില്ലായിരുന്നു. എന്തായാലും ഞാൻ വീണ്ടും പറയുന്നു, ഓരോ ആൾക്കാരുടെ വായയുടെ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും ഇല്ലയോ. ഇപ്പം ഞങ്ങൾ ഇത്രയും പേര് ഇരിക്കുന്നവർക്കും വ്യത്യസ്തമായ ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. രാത്രിയിലും ഒക്കെ ഉണ്ട് അവിടെ. അവിടുത്തെ സുലൈമാനി ഭയങ്കര ഫേമസ് ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ വൈകുന്നേരത്തെ ഉള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് പോയത് കാരണം സുലൈമാനി നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേ ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ച് കിഷോറേട്ടനോടൊപ്പം നിന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകും. നമ്മൾ പോവാനിറങ്ങിയപ്പോഴേ കിഷോറേട്ടൻ വന്നിട്ട് എന്നോട് ചോദിച്ച്, ഫുള്ള് വീഡിയോ എടുത്തോ, ഇത്രയും മതിയോ, എന്താ വേഗത്തിൽ പോകുന്നതെന്നൊക്കെ ചോദിച്ച് കേട്ടോ. യൂട്യൂബിൽ വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിച്ച്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പുള്ളിക്കാരൻ ബഹ്റൈനി വരുന്നുണ്ട്, അപ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ നെക്സ്റ്റ് മന്ത് നമ്മൾ അവിടുന്ന് കുട്ടൂനെയും ഷെറിൻ്റെ ഉമ്മായെയും ഷെറിൻ്റെ വീട്ടിലാക്കിയിട്ട് പൂവാറ് വന്നിരിക്കുകയാണ് കേട്ടോ. ട്രിവാൻഡ്രത്ത് തന്നെയാണ് പൂവാറ്. അൻവറിൻ്റെ വീട് പൂവാറാണ്. കണ്ട ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അൻവറിൻ്റെ വീട്. കുറേ കാലമായിട്ട് ഷെറിൻ ഇങ്ങനെ പറഞ്ഞ് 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 ആഗ്രഹിപ്പിച്ചിരുന്ന ഒരു സംഭവമാണ് ഈ കണ്ടൽക്കാടിലൂടെയുള്ള യാത്ര. പലതവണ എന്നോട് പറഞ്ഞ് ഇത്ത ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം, ഭയങ്കര രസമാണെന്ന്. അപ്പോഴേ എൻ്റെ മനസ്സിൽ ഈ യാത്ര ഇങ്ങനെ നമ്മൾ മനസ്സിലിട്ട് നമ്മളിങ്ങനെ ഒന്ന് സ്വപ്നം കാണുമല്ലോ. പക്ഷേ അതിലൊക്കെ അപ്പുറമായിരുന്നു ലക്ഷ്മി മാമിൻ്റെ വീഡിയോ ഞാൻ കണ്ടപ്പോഴേ. ലക്ഷ്മി മാം വളരെ വിശദമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് പൂവാറ് വന്നിട്ടുള്ള. അന്ന് തുടങ്ങിയ ആഗ്രഹം കേട്ടോ, ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ഈ ഒരു സംഭവം, കണ്ടൽക്കാടിലൂടെ യാത്ര. ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ യാത്ര അവസാനിക്കുന്ന ശരിക്കും പറഞ്ഞാൽ ഒരു കടലിൻ്റെ മനോഹാരിതയിലോട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് കാണാനായിട്ട് ഒരുപാടുണ്ട്. ഇവിടുത്തെ ഒരുപാട് റിസോർട്ട്, പൂവാറിലൊക്കെ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ. അതൊക്കെയാണ് നിങ്ങളീ കാണുന്നത്.
ഈ കിടക്കുന്നൊക്കെ പോർട്ടബിളായിട്ടുള്ള റിസോർട്ടുകളായിട്ടോ, നാലുകെട്ട് മോഡൽ. ഇതിനകത്ത് വിസിറ്റിംഗ് റൂം, ബെഡ്റൂം, ബാത്റൂം എല്ലാം ഉണ്ട് കേട്ടോ. ബാൽക്കണി ഒക്കെ ഉണ്ട്. എന്ത് രസമായിരുന്നറിയോ കാണാനായിട്ട്. പിന്നെ നമ്മൾ ദാണ്ട കടലിൻ്റെ ആ ഒരു സൈഡിലോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു യാത്ര അവസാനിക്കുന്നത് കടലിൻ്റെ ഒരു ഏരിയയിലോട്ടോ. നമുക്ക് അസ്തമയം കാണാൻ പറ്റും. വൈകുന്നേരത്തെ ഒരു 5:30 കഴിഞ്ഞ് 6 അടുപ്പിച്ച് നമ്മളീ പോകുന്നത് കേട്ടോ. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കണക്കൊന്നുമല്ല, നിങ്ങൾ നേരിട്ട് തന്നെ കാണണം. അത്രയ്ക്ക് ഭംഗിയ, നല്ല കാറ്റും നല്ല തണുത്ത കാറ്റും ആ വൈകുന്നേരത്തെ ആ ഒരു പ്രകൃതിയുടെ മനോഹാരിത കാണണമെന്നുണ്ടെങ്കിലുണ്ടല്ലോ, എന്തായാലും ഒരു തവണയൊന്ന് പോകണം. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്ന ഒക്കെ റിസോർട്ടുകൾ കേട്ടോ, ഇത് ഏതോ ഒരു മന്ത്രിയുടെ മകൻ്റെ റിസോർട്ടാണെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഓർക്കുന്നില്ല. ഏക്കർ കണക്കിന് വസ്തുവിനകത്ത് അതിങ്ങനെ കിടക്കുക, നല്ല രസത്തിൽ. അവിടെ നിന്നിട്ട് സൺസെറ്റൊക്കെ കാണാനുണ്ടല്ലോ, നല്ല രസമാണ്. അപ്പം നമ്മളോട് ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് ബോട്ടിൻ്റെ ആൾ പറഞ്ഞത് 1 നിങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വരാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമുക്ക് അസ്തമയം കാണാം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ദാണ്ട ഇവിടെ എത്തിയത്. പച്ച മാങ്ങായും പൈനാപ്പിളും ഒക്കെ വിൽക്കുന്ന ചേച്ചി നമ്മളോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചവൻ പറഞ്ഞ് രാവിലെ 6 മുതൽ ഇവരിവിടെ ഇരിക്കും, വൈകുന്നേരത്ത് 7 വരെ. ഇപ്പോഴേ പോലീസുകാർ വന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കും, 7 കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കടലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കയറി വരുന്ന ഒരു ടൈമല്ലേ, അപ്പോൾ വെള്ളം കൂടുതലാണ്. അപ്പോൾ അവരെ വഴക്കു പറയും, അതുകൊണ്ട് അവർ 7 വരെ ഇരിക്കത്തുള്ളെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ചു പോവുക കേട്ടോ. അസ്തമയം ഒക്കെ ആയി, അസ്തമയം കാണാൻ നമ്മൾ നിന്നില്ല. കാരണം എനിക്കിനിയിപ്പം ഷെറിൻ്റെ വീട്ടിൽ ചെന്നിട്ട് തിരിച്ച് അങ്ങ് കരുനാഗപ്പള്ളിക്ക് പോവണ്ടേ. വീട്ടിൽ നമ്മൾ തിരിച്ച് ചെല്ലുമ്പോഴോ ഉമ്മയാണെങ്കിൽ നല്ല അടിപൊളി ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല ചിക്കൻ കുറുമ ചിക്കൻ പെരട്ട്, ബീഫ് കറി, പിന്നെ എന്താ പൊറോട്ട, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിലത്തെ ഫുഡൂടെ കഴിച്ചിട്ട് അവിടുന്ന് നേരെ വിടാമെന്ന് വിചാരിച്ച് നിങ്ങളെ ഞാൻ ഒന്നുകൂടെ കാണിക്കട്ടെ. ഷെറിൻ്റെ വീട്ടിലെ രാത്രിയിലെ കാഴ്ച ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആ ലൈറ്റിങ്ങും സെറ്റപ്പും ഒക്കെ ആയിട്ട് വീട് പുറത്തുനിന്ന് നോക്കുന്നതിലല്ല കേട്ടോ, വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ നമുക്ക് വളരെയധികം ആകർഷണമായിട്ട് തോന്നുന്നത്. വീടിനെ പറ്റിയിട്ടുള്ള വിശദമായ വീഡിയോ, വളരെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എന്തായാലും ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പേര് എൻ്റെ വീടിൻ്റെ ഹോം ടൂർ എന്നെ കാക്കു വഴക്കു പറയുന്നുണ്ടായിരുന്നു. ഉമ്മയെ ഹോം ടൂർ ഇടാതെ ഷെറിൻദീദിയുടെ വീടിൻ്റെ ഹോം ടൂർ ഇട്ട ആൾക്കാർ ഉമ്മയെ പച്ചയ്ക്ക് കത്തിക്കുകയെന്ന്. ഞാൻ എന്തായാലും ഹോം ടൂർ ഇടുന്നുണ്ട് കേട്ടോ, നിങ്ങൾ അതൊന്നും വിഷമിക്കേണ്ട. ഇൻഷാല്ലാ ഞാൻ പോകുന്നതിന് മുമ്പ് വീടിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ടേ പോകത്തുള്ളൂ കേട്ടോ, A to Z കാര്യങ്ങൾ. അപ്പോഴിതാണ്ട് ഷെറിൻ്റെ വീടിൻ്റെ രാത്രിയിലെ കാഴ്ച നിങ്ങൾ ഒന്നുകൂടെ കണ്ടോ. വീടിനകത്തോട്ട് കയറി കഴിഞ്ഞാലുള്ള ആ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഭയങ്കര രസമാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ വീട് മാഗസിനകത്തും അതുപോലെ തന്നെ കുറേയധികം ചാനലുകളിന് അകത്തും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അൻവർ ഞങ്ങളെ ഇട്ട് കാണിക്കട്ടോ ഒരു ചാനൽ, ഏതോ ഒരു ചാനലിനകത്ത് വന്ന വീടിൻ്റെ വീഡിയോ അൻവർ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നുണ്ട്. ഡോക്ടർ ഇൻറ്റീരിയർ എന്നാണ് തോന്നുന്നു ആ ചാനലിൻ്റെ പേര്. അപ്പോൾ അതിനകത്ത് ഇതിലെ എൻജിനീയറേയും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ്റെ ഒരു വർക്കാണല്ലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് ദാണ്ട ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സംഭവം സോഫ കം ബെഡാണെന്ന് പറഞ്ഞില്ലേ, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് അൻവർ നമുക്ക് കാണിച്ചു തരും കേട്ടോ. നമുക്ക് കിടന്ന് ടി വി കാണാനൊക്കെ ഭയങ്കര രസം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് തൃശ്ശൂരാണോ മലപ്പുറത്താണോ ഇവിടുന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ദാണ്ട വീട്, ഈ വീടിൻ്റെ മാഗസിനകത്താണ് നമ്മളുടെ വീട് വന്നേക്കുന്നത്. നോക്കിയേ ബോക്സിനകത്ത് ഒളിപ്പിച്ച വിസ്മയം.
ശരിക്കും ഒരു വിസ്മയം തന്നെ അല്ലേ. നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീട്, ഈ ഹോം ടൂർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി എന്താ, ഇനി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ പോകുന്നത് ലുലുവിൽക്കാണ്. ലുലു ചെന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഞാനിന്ന് നല്ല ടയേർഡാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ. അപ്പം ഷെറിൻ എന്നോട് പിണങ്ങി നിൽക്കുക, ഞാനിവിടെ കിടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പം ഷെറിൻ മൊത്തത്തിൽ എന്നോട് തെറ്റി നിൽക്കുക, പോകാൻ പറ്റത്തില്ല, രാവിലെ പോകാൻ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് രാവിലെ മെഡിസിറ്റിയിൽ പോകണം വീട്ടിലെത്തിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അധികം സമയമൊന്നും എനിക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക്, ഇന്നത്തെ വീഡിയോ ഫുള്ള് നമ്മൾ ട്രിവാൻഡ്രത്തായിരുന്നല്ലോ ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നൊരു കാര്യം, നിങ്ങൾക്ക് എന്താ പറയുന്നത്, ഡേൻമ ലൈഫാണോ, അല്ലെന്നുണ്ടെങ്കിൽ മോട്ടിവേഷൻ വീഡിയോസ് ആണോ, അല്ലെന്നുണ്ടെങ്കിൽ ട്രാവൽ വ്ളോഗുകളാണോ, നിങ്ങൾക്ക് ഏത് ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടമെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതനുസരിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്യാമെന്ന് ഞാൻ പറയും. ചിലപ്പോൾ ചെയ്യാൻ പറ്റും, ചിലപ്പോൾ ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ നമ്മളുടെ തിരിച്ചുപോക്കിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പം രാത്രി ഇനി യാത്രയില്ല, എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ കരുനാപ്പള്ളിക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയുക, ചാനലിലേക്ക് വന്നിട്ടുള്ള പുതിയ കൂട്ടുകാർ ചാനൽ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. കുട്ടി ഇറങ്ങട്ടെ. Hi.